ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഐഷസ് വോയിസ് പ്ലസ്. ഇന്ന് നമ്മുടെ ചാനലിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് തോമസ് ഇൻ ദ സമ്മർ എന്ന് പറഞ്ഞ സൂപ്പർ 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 റൊമാൻറ്റിക് ഡ്രാമയുടെ 22-ാമത്തെ എപ്പിസോഡിനെ. ഓൾറെഡി 21 എപ്പിസോഡ് വരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി 2 എപ്പിസോഡും കൂടിയുള്ള പാരൻസ്, അതായത് 23-24, അതോടുകൂടി ഡ്രാമ കംപ്ലീറ്റ് ആവൂട്ടോ. അപ്പോൾ ഇതിന് മുന്നത്തെ എപ്പിസോഡ്സൊക്കെ കാണാത്തവരാണെങ്കിൽ ആദ്യം അതൊന്ന് പോയി കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട്. എന്നാലേ നിങ്ങൾക്ക് കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പ്ലേ ലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതൊന്ന് പോയി കണ്ടേക്ക്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഒട്ടും മറക്കരുത്. അപ്പോൾ പിന്നെ ഒട്ടും ടൈം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ എപ്പിസോഡില് ആന്യം തടഞ്ഞു വെച്ചിരിക്കുന്ന മാങ്കൈനെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിച്ചത്. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കിലു ഉണ്ടായിരുന്നു. കിലു ആന്റെ കൈയെ മുറുകെ പിടിച്ചിട്ട് മാങ്കൈനായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. വർത്തമാനം മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തല്ലുപോലെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാങ്കൈ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, എന്തിനാ എപ്പോഴും ഇവളുടെ കൂടെ തന്നെ നിൽക്കുന്നത്? അതല്ല എനിക്ക് മനസ്സിലാവാത്തത്, ഈ പെണ്ണിന് വേണ്ടിയാണോ നീ എന്നെ ഉപേക്ഷിക്കാൻ നോക്കുന്നത്? എന്നായിട്ട് ഇവളെ കമ്പയർ ചെയ്യാൻ പോലും പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആന്നെ കുറേ അപമാനിച്ചുകൊണ്ട് മാങ്കൈ വർത്തമാനം പറയാണ്. അതുപോലെ തന്നെ നീ എന്തിനാ വെറുതെ നമ്മുടെ എൻഗേജ്മെന്റ് ബ്ലോക്ക് ചെയ്ത് എന്നെ അവിടെ ഒറ്റക്കിട്ടിട്ട് നീ പോയി? ചെറുപ്പം മുതലേ ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയോ? നമുക്ക് മാങ്കൈ ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് പറയുന്നുണ്ടെങ്കിലും ഇല്ല, ഒരു കുസലും ഇല്ലാതെ പിന്നെയും പറയാം. ഞാൻ നിന്നോട് പറഞ്ഞത് എന്താ എൻഗേജ്മെന്റ് ക്യാൻസലാക്കാൻ കാരണം? ഞാൻ അപ്പൊ തന്നെ നിന്നോടെല്ലാം വിശദീകരിച്ചല്ലേ. പിന്നെ നിന്നെ എന്തിനാ ചുമ്മാ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യണേ? പിന്നെ എൻ്റെ മുന്നിൽ എത്ര പെൺപിള്ളേരെ എത്ര പേരെ വേണമെങ്കിലും നീ നിരത്തി വെച്ചോ, അതിൽ നിന്ന് എനിക്ക് ഇവിടെ മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റൂ, ഇവിടെ മാത്രമേ ഞാൻ സെലക്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു എൻ്റെ കൈ മുറുകെ പിടിക്കുകയാണ് കിലോ. അപ്പം ആന്നും ആകെ അത്ഭുതമാണ് തോന്നുന്നത് കിലോ ഇങ്ങനെയൊക്കെ പറയുന്നത് കണ്ടിട്ട്. മാങ്കൈക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പം മാങ്കൈ ചോദിക്കുകയാണ്, ഓ അതിൻ്റെ അർത്ഥം അപ്പം നീ എൻ്റെ ഫാമിലിയായിട്ട് തെറ്റാൻ പോകുന്നതാണോ? അതിന് നിൻ്റെ അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കിലോ ഒരു പുച്ഛ ഭാഗത്തോടുകൂടി, ആ നിൻ്റെ ഫാമിലി എന്താ ചെയ്തു വെച്ചേക്കണേന്ന് നിനക്ക് അറിയില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് ഈ കിട്ടിയ അക്കൗണ്ട് ബുക്ക് ഇല്ലേ, അക്കൗണ്ട്സ് ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയ ബുക്ക്, ആ ട്രഷറർ ആ അക്കൗണ്ട് ഡീൽ ചെയ്തായിരുന്ന ആള് കിലുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അച്ഛൻ്റെ മുന്നിലേക്ക് വലിച്ചെറിയാണ് കിലു. എന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛൻ ഇതെടുത്ത് നോക്ക്, നമ്മളെ ഫാക്ടറിയിലത്തെ ട്രഷറുടെ അക്കൗണ്ട് ബുക്കാണ് അതിൽ. അതിൽ അച്ഛൻ്റെ ക്ലോസ് ഫ്രണ്ടും പിന്നെ ബ്രദറും ആയ ആ സിയാന് എന്തൊക്കെ ചെയ്തേക്കുന്നതെന്ന് ഇതിൽ കാണാൻ പറ്റും എന്ന് പറയുന്നു. അപ്പം അവിടെ ആനുണ്ട്, കിലുവിൻ്റെ അമ്മയും അച്ഛനും ഉണ്ട്, കിലു ഉണ്ട്, പിന്നെ മാൻഗൈ ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ അതെടുത്ത് നോക്കുമ്പോ സിയാങ് ചെയ്തു വെച്ച എല്ലാതും, അതായത് ആ ഫാക്ടറിയിൽ വർക്ക് ചെയ്തിരുന്ന വർക്കേഴ്സിന് കോമ്പൻസേഷൻ കൊടുക്കാൻ വെച്ചിരുന്ന പൈസ മുഴുവൻ തട്ടിയെടുത്തേക്കുന്നത് ആ സിയാങ് ഫാമിലി ആയിരുന്നു. അതൊന്നും ഈ അച്ഛനെ അറിയില്ലായിരുന്നു. അച്ഛൻ അപ്പൊ തന്നെ ഇതെന്താ ഇതെന്ന് അത്ഭുതത്തോടുകൂടി നോക്കുന്നുണ്ട്. പക്ഷെ മാൻഗൈ മാത്രം ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അവൾ പറയാണ്, നിങ്ങൾ ഭ്രാന്ത, എന്റെ അച്ഛൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഇവൻ ഏതോ വേറൊരു ബുക്ക് എടുത്തിട്ട് വെറുതെ അങ്കിൾ അങ്കിളിനെ പറ്റിക്കാന്ന് പറയുമ്പോ കിലുവിന്റെ അമ്മ പറയാണ്, ഞാൻ അപ്പളെ നിങ്ങളോട് പറഞ്ഞല്ലേ അവനെ വിശ്വസിക്കാൻ പറ്റൂല എന്ന്. ബ്രദറാണ് പോലും ബ്രദർ, ഇപ്പൊ എന്തായി ബ്രദർ തന്നെ നിങ്ങളെ ചലച്ചപ്പോ നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മയും അച്ഛനെ കുറെ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ മാങ്കൈയുടെ മുന്നിലല്ലേ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചിട്ട് കുറച്ചൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പൊ ആനു ഇരിക്കുന്നത്. അപ്പൊ ഇവര് ഈ സംഭാഷണം നടക്കുന്നതിന്റെ ഇടയിൽക്ക് മാങ്കൈയുടെ അച്ഛൻ കയറി വരുന്നുണ്ട്, അതായത് അസിയാൻ. അസിയാൻ പറയാണ്, എന്റെ എന്തോ പ്രശ്നം എന്ന് പറയുമ്പോ മാങ്കൈ ഭയങ്കര സങ്കടത്തില് അച്ഛൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, അച്ഛാ നോക്ക് ഇവരെല്ലാരും കൂടി വെറുതെ തന്നെ ഓരോന്ന് പറയാ, അച്ഛനെ ഓരോ കുറ്റപ്പെടുത്താം, അങ്കിൾ ഇപ്പൊ തന്നെ പറഞ്ഞു എൻഗേജ്മെന്റ് ഓഫ് ചെയ്യാന്നൊക്കെ, ഇവരെല്ലാരും കൂടി എന്നെ എന്തോ ഒക്കെ പറയുന്നു എന്ന് പറയുന്നു. കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് മാങ്കൈ. അപ്പൊ തന്നെ ഹാങ്, അതായത് കിലുവിന്റെ അച്ഛൻ എഴുന്നേറ്റ് നിന്നിട്ട് എന്തൊക്കെ ചെയ്തു വെച്ചേക്കുന്നതെന്ന് ഈ ബുക്കിലുണ്ട്, ഇനിയിപ്പൊ എന്നോട് കൂടുതലൊന്നും വർത്താനം പറയണ്ട, നമുക്ക് കോടതി വെച്ച് കാണാം എന്ന് പറയുന്നു. അപ്പൊ സിയാങ് മാങ്കൈയുടെ അച്ഛൻ, അല്ല ഹാങ് നീ എന്തായി പറയുന്ന, ഞാൻ നിന്റെ ഇത്ര വർഷമുള്ളതായിരുന്നില്ലേ കോടതി വെച്ച് കാണാന്നൊക്കെ പറയുന്നേ, എനിക്ക് എന്താ പറ്റിയ, നീ ചുമ്മാ ഇങ്ങനൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കെഞ്ചുന്ന പോലെ തോന്നുന്നുണ്ട് മാങ്കൈ അവളുടെ അച്ഛനോട്. അച്ഛൻ എന്തിനാ വെറുതെ ഇവരോടൊക്കെ കെഞ്ചാൻ നിൽക്കുന്നത്? അച്ഛൻ ഇവരോട് കെഞ്ചേണ്ട ഒരു ആവശ്യമില്ല, ഇവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും സിയാങ് പറയാണ്, ഞാൻ മോളെ മിണ്ടാണ്ടിരിക്കുക, അങ്ങനൊന്നും പറയല്ല, വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ നിന്നോട് പറയാന്ന് പറയുന്നു. അത് കേട്ടിട്ട് എല്ലാതും മാങ്കൈക്ക് മനസ്സിലാവാണ്. മാങ്കൈക്ക് മനസ്സിലായി അച്ഛൻ എന്തോ കള്ളത്തരം ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അതുപോലെ തന്നെ മനസ്സിലായി. അത് കണ്ടു വേണമെങ്കിൽ അവിടെ നിന്ന് മാങ്കൈ ഓടി പോകുമ്പോൾ പിന്നെ അവളുടെ അച്ഛനും പോകുന്നുണ്ട്. കിലുവിന്റെ അമ്മ
നമ്മൾ എന്ന് വെച്ചാൽ കിട്ടിയ ചാൻസ് മുതലാക്കിയിട്ട് ആനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ ആനാണ് രണ്ടു പ്രാവശ്യം കിലുവിനെ അവൻ്റെ ജീവൻ രക്ഷിച്ച്. ചെറുപ്പത്തിലായാലും ഇപ്പൊ ആയാലും അവൾ ഉള്ളോണ്ടല്ലേ എൻ്റെ കിലു രക്ഷപ്പെട്ട്. അവൾ ഞങ്ങളെ ശരിക്കും ഭാഗ്യദേവതയാണെന്നൊക്കെ പറഞ്ഞ് ഹാങ്ങിന്റെ മുന്നേ വെച്ചുകൊണ്ട് തന്നെ ആനെ കുറെ പുകഴ്ത്തുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഹാങ്ങും മിണ്ടാണ്ടാനിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട്. കിലുവിന്റെ അച്ഛൻ ആനോടായിട്ട് പറയാണ്, മോളെന്നോട് ക്ഷമിക്കണം, ഇതേ ഒക്കെ നടന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയില്ല, ഞാൻ ഇപ്പോഴെല്ലാം അറിഞ്ഞത്. അവരുടെ കോമ്പൻസേഷൻ ഒക്കെ എന്തായാലും തിരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോ ആൻ പറയാണ്, സാറ് എന്നോട് സോറി ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അത് തരാനേ എനിക്ക് അർഹതയില്ല. ഞാനല്ല അവിടെ കുറെ കഷ്ടപ്പെട്ടെ, എന്തോരം വർക്കേഴ്സിനാണ് ജോലി നഷ്ടപ്പെട്ടെ, അവരുടെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും വാങ്ങിത്തരാൻ പറ്റാതെ എത്ര പേരെ നടന്നേക്കുന്നതെന്ന് അറിയാം. അവരോടാ സാറ് സോറി ചോദിക്കേണ്ട, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവൾ പോകാൻ ഒരുങ്ങുമ്പോ കിലു പിന്നെ നിന്ന് വിളിക്കുന്നുണ്ട്. ഏയ് നീ എങ്ങോട്ടായി പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം തിരിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവാ, അമ്മ ഒറ്റക്കാവിടെ എന്ന് പറയുന്നുണ്ടെങ്കിലും കിലു പറയാണ്, വീട്ടിൽ പോവാന്നോ, നീ ഇതുവരെ നിന്റെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയുടെ ചികിത്സക്ക് വേണ്ടി കുറെ സഹായിച്ചല്ലേ, അപ്പം നിങ്ങൾ തമ്മിലൊരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നല്ലോ, അത് കംപ്ലീറ്റ് ചെയ്യാണ്ട് നീ പോവാണോ, എൻ്റെ അസുഖം ഭേദമാവാണ്ട് നീ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ ആൻ പറയാണ്, അസുഖം ഭേദമാവാണ്ടോ, ഞാൻ അസുഖം ഭേദമായിട്ടല്ലേ പോയേ, അസുഖമില്ലാന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോയേ എന്ന് പറയുമ്പോൾ കിലു പറയാണ്, ആ അപ്പം എനിക്ക് അസുഖം മാറി, ഇപ്പം എനിക്ക് അസുഖം പിന്നെയും വന്നു, അപ്പം നീ ഇവിടെ നിൽക്കണ്ടേ എന്ന് ചോദിക്കുന്നു. കിലുവിൻ്റെ അടവായിരുന്നു ഇത് എന്നെ അവൻ്റെ ഒപ്പം നിർത്താനായിട്ടുള്ളത്. കിലുവിൻ്റെ അമ്മ ആൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ആ ശരിയാ മോളെ, ഇപ്പം തന്നെ നോക്കിയാൽ ഞാൻ ഇവനെ തൊടുമ്പോൾ ഇവൻ തൊടാനേ സമ്മതിക്കുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയും ഭയങ്കരമായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആനാണെന്ന് വെച്ചാൽ, അയ്യോ ഇനിയും പിന്നെ അസുഖം വന്നു, ഞാനെന്താ ചെയ്യാം, എൻ്റെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്ക് എനിക്കെന്തായാലും പോയേ പറ്റൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ അവളെ പിടിച്ച് നിർത്തിയിട്ട് അമ്മക്ക് വിളിച്ച് പറ, പ്ലീസ് മോളെ എൻ്റെ മോൻ്റെ കാര്യമായതുകൊണ്ടല്ലേ എനിക്ക് അവനെ തൊടാണ്ട് ഇരിക്കാനേ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ അപാര ആക്ടിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കിളി ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. കിളി ചുമക്കുന്ന പോലെ കാട്ടുമ്പോൾ കിലുവിൻ്റെ അച്ഛനും മനസ്സിലാവാണ് കിലുവിൻ്റെ അച്ഛനും കൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്യാനാണ് ആ പറയുന്നത്. കിലുവിൻ്റെ അച്ഛൻ നേരെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട്, എന്തായാലും മോളെ എനിക്ക് വേണ്ടി ഒരാശം കൂടി നീ നിൽക്ക്, അവൻ്റെ അസുഖം മാറിയിട്ട് പോവാ എന്ന് പറയുമ്പോൾ ഞാന് ആ അങ്കിൾ ഞാൻ നോക്കട്ടെ അമ്മക്ക് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിൽക്കുക എന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിലെ കിലുവിൻ്റെ അമ്മ ആനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഓ എൻ്റെ മോള് ശരിക്കും നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിലു ആനും കൂടി അവരുടെ സ്വരൂപമായ ഒരു സ്ഥലത്തിരുന്ന്, അതായത് വീടിൻ്റെ അടുത്തുള്ള ഒരു ഗാർഡനിലിരുന്ന് ഇങ്ങനെ ഇരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൻ പറയാണ്, എന്നാലും ഞാൻ നിന്നെ രക്ഷിച്ചിട്ട് പോയതല്ലേ, എന്നിട്ട് പിന്നെ നിനക്ക് അസുഖം വന്നോ എന്ന് ചോദിക്കുമ്പോൾ കിലു പറയാണ്, നീ വല്ലാണ്ട് വീം പണക്കൊന്നും പറയാം, ഞാനും നിന്നെ എക്സാം പാസ്സാവാനൊക്കെ കുറേ രക്ഷിച്ചിട്ടില്ലായിരിക്കും, എൻ്റെ മിടുക്കല്ലേ നീ എക്സാമിന് പാസ്സായതെന്നൊക്കെ കിലും പറയുന്നുണ്ട്. അപ്പോൾ ആൻ പറയാണ്, അന്ന് സൈവൺ എന്നെ പൂട്ടിട്ടിട്ടും ഞാൻ പിന്നെ എക്സാം എഴുതി പാസ്സായില്ലേ, അപ്പം അതെൻ്റെ കഴിവല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ തല്ലുപിടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആൻ എന്തോ തല്ലെടുത്ത് മതിയായിട്ട് അവൾ പറയാണ്, എനിക്കെന്തായാലും ഉറക്കം വരാം, ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറയുന്നുണ്ട്. അപ്പം കിലു അവൻ്റെ വാച്ച് എടുത്തിട്ട് പറയാണ്, ഉറങ്ങാൻ പോവാന്നാ, അതെങ്ങനെ ശരിയാവും, ആ ബ്രാങ്ക്ലെറ്റ് ഇല്ലേ, ഒരു മിനിറ്റ് അല്ല ഒരു മീറ്റർ ഡിസ്റ്റൻസിൽ കൂടുതൽ പോവാൻ പാടില്ല, പോയിട്ടുണ്ടെങ്കിൽ ആ അലാറം വരുന്ന ആ ബ്രാങ്ക്ലെറ്റ് ഇട്ടിട്ട് കയ്യിൽ കെട്ടിയിട്ട് പറയാണ്, ഇനി ഒരു മീറ്റർ ഡിസ്റ്റൻസിൽ നിനക്ക് പോവാൻ പറ്റുമോ, എൻ്റെ അമ്മനായിട്ടുള്ള കോൺട്രാക്റ്റ് ഓർമ്മയുണ്ടല്ലോ, അപ്പം നീ എൻ്റെ ഒപ്പം തന്നെ വേണമെന്ന് കിലു പറയുന്നുണ്ട്. അപ്പം ആനുവിൻ്റെ കയ്യിൽ ആ ബാങ്ക്ലെറ്റ് ഒരു കെട്ടിയിട്ട്, ശരി ശരി എന്തായാലും ഇന്ന് മുതൽ ഞാൻ നിൻ്റെ ഒപ്പം ഒരു മീറ്റർ ഡിസ്റ്റൻസിൽ എപ്പോഴും ഉണ്ടാവുമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവർ രണ്ടുപേരുടെ വാച്ചിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഇവിടെ വെച്ചിട്ട് 22nd episode അവസാനിക്കുകയാണ്. അടുത്ത ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന 23rd episode അത് വരുന്ന വരക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.